എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാലഡാണ് കേട്ടോ. നമ്മൾ ഈ കുക്കുംബർ സാലഡ് ഉണ്ടല്ലോ, പിഞ്ചി വെള്ളരിക്ക എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള സാലഡ്സാണ് ഉണ്ടാക്കല്? കട്ട് ചെയ്ത് വട്ടത്തിൽ വട്ടത്തിലാക്കിയിട്ട് വയ്ക്കും, ക്യാരറ്റ്, ഉള്ളി, അതിൻ്റെ ഒക്കെ കൂടെ. പിന്നെ നമ്മൾ ചീവിയിട്ട് തൈരിൽ ഒരു സാലഡ് ഉണ്ടാക്കും. അങ്ങനെ ഒരു ഒന്ന് രണ്ട് തരക്കല്ലേ അധികവും കോമൺ ആയിട്ട് കാണുന്നത്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ സാലഡാണ്. ഇത് ഒരു നേരം നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, തടി കുറയ്ക്കാൻ ഇത് ഡയറ്റൊക്കെ നോക്കണ ആൾക്കാർക്കൊക്കെ ഒരു നേരം വേറൊന്നും ചോറ് അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഇതൊരു ബൗള് കഴിച്ചാലും നല്ല എനർജി ഉള്ള ഫുഡാണ്. അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിതിൽ ചേർക്കണത്. കുറച്ച് നന്നായിട്ട് വിശപ്പും മാറും, അങ്ങനെയുള്ളൊരു ഫുഡാണ്. അപ്പോൾ പിഞ്ചി വെള്ളരിക്ക ഞാൻ ഇങ്ങനത്തെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള ഒരു അളവ് പറയാം. അപ്പോൾ ഇത് പീനട്ട്സാണ് കേട്ടോ. നിലക്കടല ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തോല് കളയണമെന്ന്, ഇപ്പോൾ ചൂടുണ്ട്. അപ്പോൾ ഇതൊന്ന് തോല് കളഞ്ഞിട്ട് ഒന്ന് ക്രഷ് ചെയ്യണം. നമ്മുടെ ഇടിക്കല്ലിൽ മിക്സിയിലിട്ടുണ്ട്, മിക്സിയിലിട്ട് നന്നായി പൊടിയുള്ളൂ. ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ ചെറുനാരങ്ങ ഒരു അരമുറി വേണം. പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ഞാൻ ഒരെണ്ണം വലുതെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച്, അതാണ് സ്പെഷ്യലേ പറഞ്ഞത്, കുറച്ച് ശർക്കരയുടെ പൊടിയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് വറുത്തിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. കടുക്, കറിവേപ്പില, കുറച്ച് കറുത്ത എള്ള്, ഉഴുന്ന്, ഇതൊക്കെ. പിന്നെ ഉപ്പും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നോക്കാം. ഇതിലധികം കുക്കിംഗ് പ്രോസസ്സേ ഇല്ല കേട്ടോ. ഇപ്പോൾ ഇത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനൊന്ന് പാൻ ചൂടാക്കിയിട്ട് റോസ്റ്റ് ചെയ്ത് ഓൾറെഡി എടുത്തത്. ബാക്കിയൊക്കെ ഇനി നിന്ന മിൽക്കിൽ ചടയിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കട്ടെ. ഒന്ന് ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. രണ്ട് ചെറിയ കുക്കുംബറാണ് ഇവിടെ ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇതൊരു ഒന്നര ടേബിൾ സ്പൂണോളം ഉണ്ടാവും പീനട്ട്സ്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് ജാംഗിരി പൗഡർ, അതായത് ശർക്കരയുടെ പൊടി. നല്ല സാധനങ്ങൾ നമുക്ക് പച്ചമുളക് ഒന്ന് അരിഞ്ഞ് എടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതാക്കിട്ട് ഞാൻ ഒരു പച്ചമുളക് എടുക്കുന്നുള്ളൂ. ഞാനൊരു കാൽ ടീസ്പൂണ് ചതച്ച മുളകും ചേർക്കുന്നുണ്ട്. ഒന്ന് കളർഫുള്ള് പോകുമല്ലോ, ഗ്രീനാ ഗ്രീനാന്നുള്ള കളറൊന്നൊന്ന് ചെറുതായിട്ടൊരു കളർഫുള്ളും. അതാണ് ഒരു പച്ചമുളകാണ് ചേർക്കുന്നത്. കാൽ ടീസ്പൂണാണ് ചേർക്കുന്നത്. നമ്മുടെ ഇത് ശർക്കരയുടെ പൊടി ഇടുന്നുണ്ട്, ഒരു ഒന്നര ടീസ്പൂൺ മതി. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം പീനട്ട്സ് ഞാൻ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് അത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഒന്ന് കല്ലുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. മിക്സിയിൽ ഇട്ടിട്ടില്ല, കുറച്ച് വലിയ വലിയ പീസായിട്ടാണ് കടിക്കാൻ കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ചിരവിയ തേങ്ങ ഇടുന്നുണ്ട്. എല്ലാം കുറച്ച് കുറച്ച് മതി. ഇനി ചെറുനാരങ്ങ, ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞിരിക്കുന്നുണ്ട്. ഒരു അരമുറി ഫുള്ളായിട്ട് ഞാൻ പിഴിയുന്നില്ല കേട്ടോ, ഫുള്ളായിട്ട് പിഴിഞ്ഞിട്ടില്ല.
ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പും കൂടി ഇടാം. നന്നായി ഇളക്കിയെടുത്ത് ഇനി ഇത് ഇതിലേക്ക് നമുക്ക് ഒന്ന് വറുത്തിടണം. ഇനി നമ്മൾ വറുത്തിടാനുള്ള എണ്ണ നമ്മൾ ഒലീവ് ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അത് ചെറിയ പാന് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒലീവ് ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കുറച്ച് മതി. അത് എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് അര ടീസ്പൂണ്, പിന്നെ ഉഴുന്ന്, പിന്നെ കറുത്ത എള്ള, ഈ കറിവേപ്പില ഒരു രണ്ടു ഇടുന്നുണ്ട്. മല്ലിയില ഇടാട്ടോ. ഇതായിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്തു തീയ്. ഇത് നമ്മുടെ സാലഡിലേക്ക് നമുക്ക് ഇടാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് പുളി എല്ലാം ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഉപ്പ് പുളി എല്ലാം ഉണ്ട് കേട്ടോ. എരിവും എല്ലാം ഉണ്ട്, എല്ലാം പാകമാണ്. അപ്പോൾ നമ്മളുടെ ഇത്രയേ ഉള്ളൂ സാലഡ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാലഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് പറയൂ. വേറൊരു ഈസി റെസിപ്പി ആയിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വരാം. ഓക്കെ, താങ്ക് യു.